ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കടായി ചിക്കനാണ്. വീഡിയോയിലേക്ക് പോകും മുൻപ് നിങ്ങൾ ആദ്യമായാണ് എൻ്റെ വീഡിയോ കാണുന്നത് എങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിമിഷ നേരങ്ങൾക്കകം നിങ്ങളിലേക്ക് എത്തുന്നതാണ്. എന്തായാലും വീഡിയോയിലേക്ക് പോകാം. ഇതിനു വേണ്ടി ഞാനിവിടെ ചെറുതായി കൊത്തിയെടുത്തുള്ള ചിക്കൻ എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 25 കഷ്ണത്തോളം ഇതിലുണ്ട്. നമുക്കിതിലേക്ക് 1 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ഇനി നമുക്കിതിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിലേക്കിനി കുറച്ച് ചതച്ചെടുത്ത വെളുത്തുള്ളി, ഒരു 5-6 ഇല്ലി ഉണ്ട്, അത് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കിയെടുക്കാം. ശേഷം നമുക്ക് 1 സ്പൂൺ വിനാഗിരി ഇതിലേക്ക് ഒഴിച്ച് നന്നായി ഇളക്കിയെടുക്കണം. ഇനി ഇത് ഒരു മണിക്കൂർ വെച്ചതിന് ശേഷം നന്നായി ഒന്ന് പൊരിച്ചെടുക്കാം. ഒരു മീഡിയം തീ കൊടുത്താണ് ഞാൻ ചിക്കൻ പൊരിച്ചെടുക്കാൻ പോകുന്നത്. ഉൾഭാഗം എല്ലാം തന്നെ ഞാൻ നന്നായി വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി വീണ്ടും നമ്മളിത് വേവിച്ചെടുക്കാൻ പോകുന്നില്ല, അതുകൊണ്ട് ഇപ്പോൾ തന്നെ നന്നായി വറുത്തെടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിനു വേണ്ടി കുറച്ച് മല്ലിച്ചപ്പ് ചെറുതാക്കി അരിഞ്ഞെടുത്ത് വെക്കണം. ഒരു 3 സവാളയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു 2 തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതെനിക്ക് നന്നായി ഒന്ന് അരച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് വേണ്ടത് കുറച്ച് ഇഞ്ചി, കുറച്ച് വേപ്പില, കുറച്ച് വെളുത്തുള്ളി, ഒരു 10 പച്ചമുളകുമാണ്. ഇതും നന്നായി നമുക്ക് അരച്ചെടുത്ത് വെക്കണം. രണ്ടും ഞാനിപ്പോൾ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സവാള ഒന്ന് വഴറ്റിയെടുക്കാം. ചിക്കൻ പൊരിച്ച ചട്ടിയിലല്ല ഞാൻ ഉള്ളി വഴറ്റാൻ പോകുന്നത്. ചിക്കൻ്റെ ബാക്കി വന്ന എണ്ണ ഞാനിതിലേക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിഭാഗം കളഞ്ഞ് അതിൻ്റെ തെളി മാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മുടെ ഉള്ളി നന്നായി വഴണ്ട് ഈ ഒരു രൂപം എത്തിയാൽ നമുക്കിതിലേക്ക് ബാക്കി പൊടികൾ ഇട്ട് കൊടുക്കാം. ആദ്യമേ ഞാൻ 1 സ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് ഒരു 1/2 സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കാം. ശേഷം 1 സ്പൂണോളം ഗരം മസാല ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായി ഒന്ന് ഇളക്കിയ ശേഷം നമുക്കിതിലേക്ക് നമ്മുടെ അരച്ചു വെച്ചിട്ടുള്ള ആ അരപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറി കിട്ടുന്നത് വരെ, ചെറുതായി ഒന്ന് മൂത്ത് കിട്ടുന്നത് വരെ ഇത് നമുക്ക് നന്നായി ഇളക്കി കൊടുക്കണം. ഇതൊന്ന് മൂത്ത് കിട്ടിയാൽ നമുക്കിതിലേക്ക് 2 മുളക് കീറിയത് ഇട്ട് കൊടുക്കാം. എരിവ് അധികം വേണ്ട എന്നുള്ളവർക്ക് ഈ മുളകിൻ്റെ അളവും അതുപോലെ ഇഞ്ചിയുടെ അളവും ഒന്ന് കുറയ്ക്കാവുന്നതാണ്. ഇനി ഇതും ഒന്ന് കുറച്ച് നേരം ഇട്ട് നന്നായി ഇളക്കി കൊടുക്കണം. ശേഷം നമുക്കിതിലേക്ക് നമ്മുടെ അടിച്ചു വെച്ചിട്ടുള്ള ആ തക്കാളി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി തിളച്ച് കിട്ടണം. അതിൻ്റെ പച്ചമണമെല്ലാം ഒന്ന് മാറി കിട്ടണം. നന്നായി തിളച്ച ശേഷം ഞാനിതിലേക്ക് കുറച്ചുകൂടി കറിവേപ്പില ഇട്ട് കൊടുത്ത് നമ്മുടെ ചിക്കൻ പീസുകളിട്ട് നന്നായി ഇളക്കി കൊടുക്കുകയാണ്. നമ്മുടെ മസാല മൊത്തം ഇതിലേക്ക് നന്നായി പിടിച്ച് കിട്ടണം. ഇനി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത് ടൊമാറ്റോ സോസാണ്. ഞാനിതിലേക്ക് ടൊമാറ്റോ സോസ് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായി ഇളക്കിയെടുക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. സോസ് ഒഴിച്ച ശേഷം ഇനി ഒരുപാട് ഇട്ട് ചൂട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് നന്നായി ഇളക്കിയെടുത്ത ശേഷം നമുക്കിതിലേക്ക് നമ്മുടെ മല്ലിച്ചപ്പാണ് ഇനി ഇട്ട് കൊടുക്കാനുള്ളത്. നല്ലവണ്ണം ഒന്ന് ഇളക്കിയെടുത്ത ശേഷം ഞാനിനി നമ്മുടെ തീ ഓഫ് ചെയ്യാനാണ് പോകുന്നത്. തീ ഓഫ് ചെയ്ത ശേഷം നമുക്കിതിലേക്ക് നമ്മുടെ മല്ലിച്ചപ്പ് മൊത്തം ഇട്ട് കൊടുക്കാം. മല്ലിച്ചപ്പ് മൊത്തം ഇതിന് മുകളിലേക്ക് ഇട്ട ശേഷം ഞാനിനി ഇത് ഒന്നുകൂടെ നന്നായി ഇളക്കിയെടുക്കാനാണ് പോകുന്നത്. ഇപ്പോൾ നമ്മുടെ കടായി ചിക്കൻ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും എന്തായാലും തന്നെ ട്രൈ ചെയ്ത് നോക്കണം. വളരെ രുചികരമാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തായാലും രുചികരമായ മറ്റൊരു വിഭവവുമായി നമുക്കിനിയും കാണാം. അതുവരേക്കും ടാറ്റാ.